നമസ്കാരം. നമസ്കാരം. ഈ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരിതത്തിൽ പെട്ടുപോയൊരു കുടുംബമാണ് എൻ്റെയും. ഞങ്ങൾ മദ്രാസിൽ നിന്നും കാറ് മാർഗം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുതിരാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ലാൻഡ് സ്ലൈഡിൽ അതിൻ്റെ തൊട്ടു പുറകെയായിട്ട് ലാൻഡ് സ്ലൈഡിൽ നടന്നതിൻ്റെ ഒരു 10-20 വണ്ടികൾക്ക് പുറകിലായിരുന്നു ഞങ്ങളുടെ വണ്ടിയും. അവിടെ ഏകദേശം ഒരു 18 മണിക്കൂറോളം കുതിരാനിൽ കിടന്ന് ഞങ്ങളെ രക്ഷിച്ചത് കേരള പോലീസാണ്. അവർ വന്ന് ഞങ്ങളെ അവരുടെ വണ്ടിയിൽ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ 3 ദിവസം അവരുടെ ഒരു ക്വാർട്ടേഴ്സിൽ ആഹാരവും ഒക്കെ തന്ന് ഞങ്ങളെ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇന്നാണ് അവിടെ നിന്നും എത്തിപ്പെടാൻ കഴിഞ്ഞത്. ആദ്യമായിട്ട് കേരള പോലീസിന് നന്ദി, ഹോം മിനിസ്റ്ററിക്ക് നന്ദി, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, എല്ലാവരോടും നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവന് വേണ്ടി മാത്രമല്ല, ഈ 10,000-കണക്കിന് ലക്ഷക്കണക്കിന് ജീവന് വേണ്ടി പോരാടുന്ന ഒരു സമൂഹത്തിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കാൻ പറ്റുന്നതിലുള്ള സന്തോഷം. എന്തായാലും ഇന്ന് ഈ ലൈവിൽ വന്നതിൻ്റെ പ്രധാന കാരണം എല്ലാ ക്യാമ്പുകളും, അപ്പോൾ ഇന്നലെ തൊട്ട് 1-2 ക്യാമ്പുകളിലൊക്കെ പോയി തുടങ്ങി ഞങ്ങൾ. ഇന്നലെ ആലുവ UC കോളേജിൽ പോകാൻ പറ്റി. ഇപ്പോൾ കുറേ മരുന്നുകളും സാധനങ്ങളും അവശ്യ ഉള്ള ബിസ്ക്കറ്റ്, ബ്രെഡ്, വെള്ളം എന്നിവ ഞങ്ങളുടെ ഈ വണ്ടിയിലുണ്ട്. തൊട്ടു മുമ്പിലുള്ള ജീപ്പിൽ മോനുണ്ട്, ആ ജീപ്പ് നിറയെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പറവൂർ ഭാഗത്ത് വളരെ എഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലേക്കാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്. ഇനിയിപ്പോൾ നാളെ ഞാൻ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള രാംരാജ് അവർ 2 ലോറി നിറയെ സാധനങ്ങൾ, ഷർട്ടും മുണ്ടും ലേഡീസിൻ്റെ ഡ്രസ്സും ഒക്കെ അയക്കുന്നുണ്ട്. മദ്രാസിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് 1000 മുണ്ടുകൾ അയച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ഗ്രൂപ്പ് കുടിവെള്ളം അവിടുന്ന് മദ്രാസിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നാളെയോടുകൂടി ഇവിടെ എത്തും. കാരണം ലോറി സർവീസൊക്കെ ഇപ്പോഴാണ് ശരിയായി വരുന്നത്. അപ്പോൾ അതിനുശേഷം നാളെ തൊട്ട് പല ക്യാമ്പുകളിലേക്കും ഇതൊക്കെ എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും എനിക്ക് ഈ ലൈവിൽ ഒരു ചെറിയ റിക്വസ്റ്റ്. ഞങ്ങളിപ്പോൾ ഈ GCDA അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാമ്പാണ്. ക്യാമ്പ് മീൻസ് ഉദ്ദേശിക്കുന്നത് ഈ സാധനങ്ങൾ പലരും എത്തിക്കുകയും അത് പല സ്ഥലത്തേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് എറണാകുളം പനമ്പള്ളിനാറിനടുത്തുള്ള GCDA. ആ GCDA കോംപ്ലക്സിനകത്ത് സാധനങ്ങൾ തീർന്നു. പ്രധാനമായിട്ടും ഈ കുട്ടികളുടെ ഫുഡ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന എന്ത് ടൈപ്പാണെങ്കിലും ആ ഫുഡ്, ഒരു സാധനങ്ങളും ഇല്ല അവിടെ, എല്ലാം തീർന്നു കഴിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ, എന്തായിക്കോട്ടെ, ലൈവ് ഫുഡായിക്കോട്ടെ, ചോറായിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ ആ GCDA ബിൽഡിങ്ങിലൊന്ന് എത്തിക്കാൻ പറ്റിയാൽ എത്രത്തോളം. കാരണം ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോഴാണ് കൂടി തുടങ്ങിയിട്ടുള്ളത്. മരുന്നിന് ഭയങ്കര ഷോർട്ടേജാണ്, എന്ത് മരുന്നാണെങ്കിലും. അപ്പോൾ പല ക്യാമ്പുകളുണ്ട് വളരെ എഫക്റ്റഡ് ആയിട്ടുള്ള. ഇപ്പം ഞാറക്കൽ, വൈപ്പിൻ ആ ഭാഗത്തുണ്ട്, വളരെ എഫക്റ്റഡ് ആണ്. എൻ്റെ നാട്ടിൽ തന്നെ തോട്ടുവ, പെരുമ്പാവൂർ, വല്ലം, കൂവപ്പൊടി, ഇതൊക്കെ ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകളാണ് ആ ക്യാമ്പിലുള്ളത്. എന്തായാലും ഒരു മിനിറ്റ്. ഹായ്, നമസ്കാരം. എല്ലാവർക്കും അവിടെ GCDA ക്യാമ്പിൽ എല്ലാത്തിനും ഷോർട്ടേജാണ്. പ്രത്യേകിച്ചും വെള്ളം. നിങ്ങൾക്ക് എത്രയാണ്, ഒരു ക്രേറ്റെങ്കിൽ ഒരു ക്രേറ്റ് എത്രയാ കൊടുക്കാൻ പറ്റുന്നത് വെച്ചാൽ അത്രയെങ്കിലും അവിടെ കൊണ്ടെത്തിക്കുക. പിന്നെ മരുന്നുകൾ, പിന്നെ ബേബി ഫുഡ്, എല്ലാത്തിനും ഷോർട്ടേജ് ഉണ്ട്. ലൈക്ക് സാനിറ്ററി നാപ്കിൻസ് എല്ലാം ആവശ്യമുണ്ട് നമുക്ക് എല്ലാം. അതുകൊണ്ട് ആ കളക്ഷൻ സെൻറ്ററിൽ എത്തിക്കുകയാണെങ്കിൽ അവർ, അല്ലെങ്കിൽ സന്നദ്ധ സേവകർ ഇത് കൊണ്ടുപോയി റിലീഫ് ക്യാമ്പുകളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എന്തൊക്കെ കൊടുക്കാൻ പറ്റും
അപ്പോൾ മാക്സിമം സാധനങ്ങൾ ഇവിടെ എത്തിക്കാൻ ഇത് ചെയ്യുക. താങ്ക് യു സോ മച്ച്. താങ്ക് യു.